എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ നാളായല്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഷോർട്സൊക്കെ ഇടുന്നുണ്ട്, അപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ക്രിസ്പി പഴംപൊരിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാൻ ഇവിടെ രണ്ട് പഴം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ബാറ്റർ ശരിയാക്കി വെച്ചു. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്നതെന്ന് പറഞ്ഞു തരാം. കടലമാവും അരിപ്പൊടിയും അല്പം ഉപ്പും പഞ്ചസാരയും ചേർത്ത് അരമണിക്കൂറായി ഞാൻ ഇതേപോലെ ബാറ്റർ ശരിയാക്കി വെച്ചിട്ട് അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടി ഒന്ന് നോക്കാം. അപ്പം ഇനി പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്ര ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് വലിയ പീസായിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈസിയാണ്, എല്ലാവരും ചെയ്യുന്നത് തന്നെ അറിയാവുന്ന കാര്യം തന്നെ. അപ്പോൾ ഒരു പുതിയ രീതിയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഫ്രൈ പാൻ എടുക്കാം. അപ്പോൾ ഫ്രൈ പാൻ എടുക്കുന്നതിന് മുൻപ് ഞാൻ പോയി ഒന്ന് വാഴയില വെട്ടിക്കൊണ്ട് വന്നു. അപ്പോൾ ഇതെന്തിനാണെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. നമുക്ക് ഈ വാഴയില നല്ലപോലെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. ഫ്രൈ പാൻ വെച്ചു, സ്റ്റൗവും കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പോയ ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ നമുക്ക് വിസ്ക് ഉപയോഗിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായ ശേഷം മാത്രമേ നമ്മുടെ പഴം ബാറ്ററിൽ നമുക്ക് ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതവിടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് എടുത്ത് ബാറ്ററിൽ മുക്കി ഇടാം. ഇപ്പോൾ രണ്ടാമത്തെ സെറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴംപൊരി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് അടുത്ത പരിപാടി. നമ്മൾ നേരത്തെ വാഴയില വാട്ടി വെച്ചായിരുന്നല്ലോ, ഇതിലോട്ട് നമുക്ക് ഈ പഴംപൊരി വെച്ച് കൊടുക്കാം. ഓരോന്നായി വയ്ക്കാം. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ വീഡിയോയ്ക്ക് ലാസ്റ്റ് പറയാം. പരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളും കാണണം. നമുക്ക് പൊന്നെടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ വാഴയിലയിൽ നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയത് പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 10 or 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റിയിട്ട് നമുക്ക് കഴിക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രൈ പാൻ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായിട്ടുണ്ട്, നമുക്ക് സ്റ്റൗ നോക്കാം. പിന്നെ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വാട്ടിയ വാഴയിലയുടെ മണവും നമ്മുടെ ചൂട് പഴംപൊരി ആകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ, താങ്ക് യു.